ഹേ ഗായ്സ്, വെൽക്കം ടു അനദർ വണ്ടർഫുൾ വീഡിയോ. ഞാനിന്നൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കാര്യങ്ങളൊന്നുമല്ല സംസാരിക്കുന്നത്. ഇന്ന് ചെറിയൊരു വലിച്ചു വാരി നീട്ടുന്നില്ല, ചെറിയൊരു അൺബോക്സിംഗ് ഉണ്ട്. നമുക്കൊരു കീബോർഡ് അൺബോക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. വീഡിയോ ഇടാനുള്ള കാരണം ഒന്നുമല്ല, ഞാൻ ഒരു മാക്ബുക്ക് വാങ്ങിച്ച സമയത്ത് തന്നെ എനിക്കൊരു എക്സ്ട്രാ കീബോർഡ് വേണമെന്നുണ്ടായിരുന്നു. കാരണം നമുക്കിങ്ങനെ ചടപട അടിക്കലൊന്നും അതിൽ പറ്റാത്തില്ല, പ്രശ്നമില്ല. പക്ഷേ ഒരു നോർമലി വേറൊരു എക്സ്റ്റേണൽ കീബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ പരിപാടിയൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു വേറെ കീബോർഡ് വേണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കി ഒരു വിധം നോക്കി. ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഒരുപാട് നല്ല പൈസ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ മാക്കിൻ്റെ തന്നെ മാജിക് കീബോർഡും അല്ലെങ്കിൽ മാജിക് മൗസൊക്കെ വാങ്ങാം. നമ്മൾ അത്ര ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ താഴെയുള്ള ചെറിയൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്, ഇതിൻ്റെ ഒരു കാര്യങ്ങൾ, ഇതെങ്ങനെ സെറ്റപ്പ് ആക്കുന്നത്, ഇതിൻ്റെ ഫീച്ചർ, മറ്റു പരിപാടികളാണ് ഞാൻ ചെയ്യാൻ പോകുന്ന. ഈ വീഡിയോ കാണുന്ന ആളുകൾ മിക്കവാറും ഒരു മാക്ബുക്കിന് വേണ്ടിയിട്ടായിരിക്കും ഇത് സെർച്ച് ചെയ്ത് ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ ഞാൻ നോക്കിയെടുത്തോളം ഒരു നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇത് ആക്ച്വലി ഇതൊരു ഗെയിമിങ് കീബോർഡാണ്. ഞാൻ ഗെയിം കളിക്കുന്നില്ല, നമ്മൾ ഇതുപോലത്തെ പരിപാടി, ടൈപ്പിംഗ്, മറ്റു പരിപാടികളൊക്കെ ആയതുകൊണ്ട്. പിന്നെ RGB ലൈറ്റ് ഉണ്ട്, പല പരിപാടികളുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മാക്ബുക്ക് മോണിറ്റർ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് പരിപാടി വരുന്നത്. ഹൈഡ്ര 10 ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് പ്രോട്ടോണിക്സിൻ്റെ ഹൈഡ്ര 10 വയർലെസ് മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡ്. അതായത് ഞാനിത് വാങ്ങുന്ന സമയത്ത്, എനിക്ക് കീബോർഡ് വാങ്ങാൻ നോക്കുന്ന സമയത്ത് ഒരുപാട് മോഡൽസ് പരിപാടികളുണ്ട്. പക്ഷെ നമുക്കിത് എയർ ആയതുകൊണ്ട് തന്നെ പിന്നെ ഡോങ്കിൾ വെക്കണം, അങ്ങനത്തെ ഒരു താല്പര്യമൊന്നും എനിക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ, വേറെ ഡോങ്കിൾ യൂസ് ചെയ്താനുള്ള ഒരു മൂഡൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് വയർലെസ് വേണമെന്നുണ്ടായിരുന്നു. അതായത് വേറെ പ്ലഗ് മറ്റ് പരിപാടികളൊന്നും ഇല്ലാണ്ട് തന്നെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ഒരുപാട് മോഡൽസ് ഞാൻ നോക്കി, പക്ഷേ എനിക്ക് അവസാനം ഞാൻ എത്തിപ്പെട്ടത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബ്രാൻഡ് നെയിം, മോഡൽ നെയിം, വൈറ്റ്, ബ്ലൂ. ഞാൻ ഇതിലെടുത്തിട്ടുള്ളത് ബ്ലൂ ആണ്. ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതിൻ്റെ ഫീച്ചറൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് വെബ്സൈറ്റ് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ വയർലെസ് കീബോർഡ്, അതിൻ്റെ ക്വാണ്ടിറ്റി, മറ്റു വേറെ പ്രൈസ് ഇത്രയൊന്നുമില്ല, ജസ്റ്റ് ഒരു 3000 അടുത്തൊക്കെ വരുള്ളൂ. പിന്നെ അതിന് മറ്റു കാര്യങ്ങൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 year വാറൻറ്റി. ഇങ്ങനെയാണ് സാധനങ്ങൾ വരുന്നത്. നമുക്കിതൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി വരുന്നത് എന്ന്. ഇവിടെയാണ് പരിപാടി വരുന്നത്. ഇതിൻ്റെ സാധനം ഇതിലെന്തെങ്കിലും ഉണ്ട്, ആദ്യം നോക്കാം. ആരും വായിക്കാത്ത പേപ്പർ. പക്ഷെ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നമ്മൾ വായിക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ ഉള്ളിലാണ് ഈ RGB ലൈറ്റൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യാം, കളർ എങ്ങനെ മാറ്റാം എന്നുള്ള പരിപാടിയൊക്കെ ഇതിൽ വരുന്നുണ്ട്. മിക്കവാറും ആരും വായിക്കാത്ത പേപ്പർ നമുക്ക് വായിക്കേണ്ടി വരും. അടക്കട്ടെ. പിന്നെ ഇതാണ് ഇതിൻ്റെ വാറൻറ്റി കാർഡ് തോന്നുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. രജിസ്റ്റർ യുവർ വാറൻറ്റി പരിപാടികളൊക്കെ ഇതിലുണ്ട്. ഇത് തന്നെയാണ് വാറൻറ്റി കാർഡ്. കീപ്പ് ചെയ്യാം. അങ്ങനെ വാറൻറ്റി ഉണ്ട് എന്നൊക്കെ കണ്ട് വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു കേബിൾ, ഇത് ചാർജ് ചെയ്യാൻ പറ്റും. നമ്മൾ ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതായത് ഒരു C ടൈപ്പാണ് വരുന്നത്. ഞാൻ റിവ്യൂസൊക്കെ വായിച്ച സമയത്ത് 5 ലൈറ്റ് RGB ലൈറ്റ് ഇടാണ്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 ദിവസം, അതെല്ലാം എന്നെങ്കിൽ ഒരു എന്താ പറയുക, RGB ലൈറ്റൊക്കെ ഇട്ട് യൂസ് ചെയ്താൽ 2 ദിവസം, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ഇങ്ങനെയാണ് പരിപാടി വരുന്നത്. ചെറിയൊരു കുഞ്ഞി സാധനം, വളരെ ചെറിയൊരു സാധനമാണ് വരുന്നത്. പേപ്പറൊക്കെ ഒന്ന് ഒഴിവാക്കട്ടെ. നമ്മുടെ വീഡിയോ മൊത്തം പക്ക റോയലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. ഇതാണ് ഇത്. വൈറ്റ്, വ്യക്തിപരമായിട്ട് വൈറ്റിനോട് ഞാൻ അല്ലാണ്ട് യോജിക്കുന്നില്ല. കാരണം ഇതിലൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആകെ ഒരു വിഷയം വരും. ഇതാണ് ഇതിൻ്റെ ഈ ഒരു സൗണ്ടിനാണ് നമ്മൾ പൈസ കൊടുക്കണം. ഇതിന് നമ്മുടെ ട്രൈപ്പോഡ് ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഒന്നാമത് വിഷയം.
ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ആഹാ, ഈ സൗണ്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ കിട്ടുക, അതായത് റിവ്യൂലൊക്കെ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. ചാറ്റ് ജിപിടിയിലൊക്കെ മറ്റേ നോക്കുന്ന സമയത്ത് ആളുകൾ പറയുന്നത് ഇതിൻ്റെ ഇങ്ങനത്തെ ഈ സൗണ്ടൊക്കെ, ഈ മെക്കാനിക്കൽ കീബോർഡിൻ്റെ ഈ സൗണ്ട് വരുന്നു പ്രൊഡക്ടിവിറ്റി ഒക്കെ കൂടുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല ഇത് പ്രൊഡക്ടിവിറ്റി കൂടുമെന്ന്. നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, ഞാൻ ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും ഒന്ന് സെറ്റപ്പ് ചെയ്യട്ടെ. ഇവിടെ എങ്ങനെയാണ് ഇത് ഓണാക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സെറ്റപ്പായി വരുന്നുണ്ട് തോന്നുന്നുണ്ട്. മാത്രം ലേറ്റ് എത്തുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ കയ്യിലൊരു TVSൻ്റെ കീബോർഡ് ഉണ്ട്, TVSൻ്റെ മെക്കാനിക്കൽ കീബോർഡ് ഉണ്ട്. പക്ഷേ ഇതിൽ സൗണ്ട് ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഇതിനത്ര സൗണ്ട് പോരാ, പക്ഷേ സൗണ്ട് വേണമായിരുന്നു. ഞാനത് നോക്കട്ടെ, സെറ്റപ്പ് ചെയ്തെന്ന് കാണിക്കാം. സോറി, സെലക്ട് കീബോർഡ് ടൈപ്പ്, ഡൺ. ഓക്കെ, സൗണ്ട് ഇല്ലേ? ഓക്കെ, ഇനി ഇതിൽ വരുന്ന കുറച്ച് ഫീച്ചേഴ്സ് നമുക്കൊന്ന് നോക്കാം. ഇതിൽ കറക്റ്റ് ഈ ആരും വായിക്കാത്ത പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അതായത് ഫങ്ഷനും കിഡിലൻ കളർ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഓക്കെ, അതായത് നമ്മുടെ ഫങ്ഷനും ഷിഫ്റ്റും കൂടെ പ്രസ് ചെയ്താൽ ഓരോ മൂവ്മെൻറ്റുകളാവും. ഇപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് കളർ പോകുന്നത്. ഞാൻ ഫങ്ഷനും ഷിഫ്റ്റോടെ ഒന്നുകൂടെ പ്രസ് ചെയ്യാം. ഇത് ഫുൾ ഡാർക്ക് റൂമാണെങ്കിൽ കുറച്ചുകൂടെ ഒരു അടിപൊളിയായി തോന്നും. ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയിട്ട് നോക്കട്ടെ. ഇത് വേറൊരു ഫീച്ചർ, വേറൊരു ഒന്നുമില്ലേ? ഓക്കെ, ഇത് വേറൊന്ന്, ഒരു ഫാൻസി ഒരു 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 ബസ്സിലെ സെറ്റപ്പ്, ബസ്സിലെ ലൈറ്റ് സെറ്റപ്പാണ് ഇപ്പോൾ മൊത്തത്തിൽ. ഓക്കെ, ലൈറ്റ് ഒന്ന് ഓഫാക്കട്ടെ. ഓഫാക്കിയാൽ ഡാർക്കിൽ, അത്ര ഡാർക്കൊന്നുമല്ല, ഫീച്ചർ മാറ്റാം. ലൈറ്റിൻ്റെ ഇവിടെയും മാത്രം ലൈറ്റ്, അറിയില്ല എത്ര മാത്രം ഉണ്ട് എന്നുണ്ട്. ഇത് വേറെ ഒന്ന്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് ഇതിൽ. ഓക്കെ, ഞാൻ ലൈറ്റ് ഒന്ന് ഓണാക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോയിൽ, കാര്യമായിട്ടൊന്നുമില്ല. ചെറിയതാണ്, ഒരു 500 ഗ്രാം. ഞാൻ വായിച്ചതാണ്, ഞാൻ കറക്റ്റ് തൂക്കി നോക്കിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു 500 ഗ്രാമിൻ്റെ താഴെയൊക്കെ വരുന്നുള്ളൂ ഈ പരിപാടി മൊത്തത്തിൽ. ഏകദേശം ഒരു 15, 20, 25, 30, മാക്സിമം 30 സെൻറ്റിമീറ്റർ ലെങ്ത്ത്, അത്രേ വരുന്നുള്ളൂ പരിപാടി. ഒരു സിമ്പിൾ സാധനം. അതിപ്പോൾ മാക്ബുക്ക് എയറിൻ്റെ 13 ഇഞ്ചാണ് എൻ്റെ കയ്യിലുള്ളത്. ഇവിടെ വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം അത്രയൊക്കെ തന്നെ ഇതും വരുന്നുള്ളൂ. ഈ ഒരു സൈസും അത്ര തന്നെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് പരിപാടി വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ ഒരു റിവ്യൂ പോലെ അല്ലെങ്കിൽ ഒരു പരിപാടി ചെയ്യാം, ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കമൻറ്റിൽ ഞാൻ പിൻ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, മാക്ക് യൂസ് ചെയ്യുന്നവർക്ക് ഒരു മെക്കാനിക്കൽ കീബോർഡാണ് നോക്കുന്നുണ്ടെങ്കിൽ ഒരു കിഡിലൻ സാധനമാണിത്. നമുക്ക് മാക്കിന് കൊടുക്കാം, വിൻഡോസിന് കണക്ട് ചെയ്യാം, 3 ഡിവൈസിന് ഒരേ ടൈമിൽ കണക്ട് ചെയ്യാം. മാക്ബുക്ക്, ഐപാഡും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാം. അത് കുറച്ച് വലിയൊരു സാധനമാണത്. അത് ഭയങ്കര വെയിറ്റും ഉണ്ട്, നല്ല കീബോർഡും ഭയങ്കര ഇതിലേറെ സൗണ്ട് ഉണ്ട് അത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു സാധനം, ചെറിയൊരു ഒരു
നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സാധനം കിഡിലനാണ്. ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.